ഐതിഹ്യങ്ങളിലെ മാവേലിക്കഥ ഐതിഹ്യമായി തന്നെ തുടരട്ടെ, അതിലെന്തിന് തർക്ക വിതർക്കങ്ങൾ? പക്ഷേ നോക്കി നിൽക്കെ മറഞ്ഞുപോയ ഓണക്കാരണം കൊയ്ത്തുപാട്ടിൽ ഹൃദയം തുടിച്ച ചൂടികെട്ടി മട്ടലിചെത്തി ഇരിപ്പിടമൊരുക്കി ഊഞ്ഞാലാടിയ ഓണക്കാരൻ. കുന്നത്തും പാടത്തും വിരിഞ്ഞ തുമ്പയും കാക്കപ്പൂവും തെച്ചിപ്പൂവും മൂക്കുറ്റി വെളിയിലെ കൊമ്പിളിലാക്കി പൂക്കളമൊരുക്കാൻ ഓടിയ കാലം. കൂട്ടമായി തേടിയെറിഞ്ഞ് കിട്ടിയ പൂക്കളെ സൗഹൃദം പോലെ പങ്കിട്ടെടുത്ത കാലം. ഉരലും ഉലക്കയും ചേർന്നൊരുക്കുന്ന വാദ്യമേളം, ആട്ടമ്മയിൽ അരഞ്ഞൊരുങ്ങുന്ന അരി, ചിരവ ചികഞ്ഞെടുത്ത തേങ്ങയിൽ അരച്ചെടുത്ത അമ്മി, വറവുമണങ്ങളിൽ വരവറയിച്ച് സദ്യ, പോലനും തോരനും കാളനും സാമ്പാറും ചോറും പായസം പപ്പടം, നാട്ടുകുളത്തിലെ കുതിരുകൂടുന്ന കുളം ഓണക്കൂട്. വറുതിയുടെ ഓണക്കാലവും ഉണ്ടായിരുന്നു, ചോരുന്ന കൂരയിലെ പട്ടിണിക്കാലം. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന കൊമ്പിളിൽ തന്നെ കഞ്ഞി. ജാതീയത കൊടികുത്തിവാണ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാരന്റെ ഓണം. ഓണം മാറി, ഓണാഘോഷം ഡി ജെ പാർട്ടിയായി. ഓർമ്മകളുണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിജീവനത്തിന്റെ ഉണർത്തുപാട്ടാവാം ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ.
സംഭവിക്കുന്നുള്ളത്. ലോകത്തെവിടെയുമില്ലാത്ത ഈ മനോഹാരിതയും സ്വച്ഛന്ത പൂവും തന്ന് നമ്മെ അനുഗ്രഹിച്ചത് നിങ്ങൾ മറന്നോ? മലമേടകൾ നിങ്ങൾ തുരന്നെടുത്തു, പച്ചക്കാടുകൾ വെട്ടിനിരത്തി, പുഴകൾ മാലിന്യ കാളന്തിയാക്കി. നിങ്ങൾ സ്വയം നാശത്തിലേക്കാണ് പോകുന്നതെന്ന് എത്ര മുന്നറിയിപ്പ് തന്നാലും എന്തേ പഠിക്കാത്തത്? കള്ളവും ചതിയും പ്രകൃതിയോടും കാട്ടിയില്ലേ? നിന്റെ നാവ് താഴ്ന്നു പോയോ? നിന്റെ ബുദ്ധി കെട്ടുപോയോ? നിനക്ക് ഉത്തരമില്ലേ? നിന്റെ തലമുറകളെ നീ എന്തിനാ ദുരന്തത്തിലേക്ക് നയിക്കുന്നത്? കഴിഞ്ഞ ഓണത്തിന് വന്നപ്പോൾ എന്റെ ഹൃദയം തകർന്നു. ഇക്കുറിയും എനിക്ക് താങ്ങാനാവുന്നില്ല. ഇനി എത്ര കാലം വരാനാകുമെന്നും അറിയില്ല. ഇങ്ങനെ ഒരു ദേശം പോലും കാണുമോ എന്ന് ഞാൻ ഭയക്കുന്നു. നമ്മളോട് പൊറുക്കണം തമ്പുരാനെ. നിങ്ങൾ ആ പാട്ടൊന്ന് പാടിയേ. നമുക്ക് വേഗം ഉണക്കാം, പക്ഷേ ഇനി നിങ്ങൾ ഒരിക്കലും ഭൂമിയെ വേദനിപ്പിക്കരുത്. ഇല്ല തമ്പുരാനെ, ഇല്ല, ഒരിക്കലുമില്ല. എന്നാ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഐശ്വര്യം ചൊരിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ആ